ഹായ് ഡിയർ ഫ്രണ്ട്സ്, വീണ്ടും പുതിയൊരു വീഡിയോയിലോട്ടേക്ക് സ്വാഗതം. ഇഫ്താർ സ്പെഷ്യലായിട്ട് ഇന്ന് നമ്മൾ തയ്യാറാക്കുന്നത് പൊരിച്ച ചിക്കൻ പെട്ടിയാണ്. ഒരു കിഡിലൻ സ്നാക്കാണ് കേട്ടോ. ഈസി ആയിട്ട് തയ്യാറാക്കാൻ പറ്റും. പൊരിച്ച ചിക്കൻ വെച്ചിട്ടാണ് ഈ ഒരു ഫില്ലിങ് നമ്മൾ തയ്യാറാക്കുന്നത്. അപ്പോൾ വളരെ രുചികരമായിട്ടുള്ള ഈ പൊരിച്ച ചിക്കൻ പെട്ടി എങ്ങനെ തയ്യാറാക്കുന്നത് നോക്കാം. അതിനു മുമ്പ് വീഡിയോ ഇഷ്ടമായാൽ ചാനൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടെങ്കിൽ മാത്രമേ എനിക്ക് മുന്നോട്ട് പോകാൻ കഴിയൂ. അതുപോലെ തന്നെ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. കൂടി ആ ബെല്ലൈക്കൻ ഒന്ന് ക്ലിക്ക് ചെയ്യൂ, എങ്കിൽ ഓൾ എന്ന ഓപ്ഷൻ വരും. അതും കൂടെ ഒന്ന് ക്ലിക്ക് ചെയ്യുമ്പോൾ ഞാൻ ഇടുന്ന പുതിയ വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് കൃത്യമായിട്ട് കിട്ടും. അപ്പോൾ ഈ ടേസ്റ്റി ആയിട്ടുള്ള പൊരിച്ച ചിക്കൻ പെട്ടി എങ്ങനെ തയ്യാറാക്കുന്നത് നോക്കാം. ആദ്യം തന്നെ നമുക്കിതിന് വേണ്ടിയിട്ടുള്ള മസാല തയ്യാറാക്കാം. അതിന് വേണ്ടി ഞാനിവിടെ ഒരു പാൻ എടുത്ത് വെച്ചിട്ടുണ്ട്. പാൻ നന്നായിട്ട് ചൂടാകുമ്പോൾ ഇതിലോട്ടേക്ക് ഒരു 1-2 ടേബിൾ സ്പൂണോളം ഓയിൽ ചേർത്ത് കൊടുക്കാം. ഓയിൽ നന്നായിട്ട് ചൂടാകുമ്പോൾ ഇതിലേക്ക് നമുക്ക് കുറച്ച് വെളുത്തുള്ളി അരിഞ്ഞതും അതുപോലെ തന്നെ ഇഞ്ചി അരിഞ്ഞതും പിന്നെ 2 പച്ചമുളക് വട്ടത്തിൽ അരിഞ്ഞതും കൂടി ചേർത്ത് കൊടുത്ത് 1-2 മിനിറ്റ് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. ഇതിലേക്ക് മീഡിയം സൈസ് വരുന്ന 2 സവാള ചെറുതായിട്ട് അരിഞ്ഞതും കൂടി ചേർത്ത് കൊടുക്കാം. ഇതിനാവശ്യമായിട്ടുള്ള കുറച്ച് ഉപ്പ് കൂടി ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. നമ്മുടെ സവാള നല്ല വണ്ണത്തിൽ വാടി വരണം, അതുവരെ വഴറ്റിയെടുക്കാം. സവാള ഏകദേശം നന്നായിട്ട് തന്നെ വാടി വന്നിട്ടുണ്ട്. ഇനി ഇതിലോട്ടേക്ക് നമുക്ക് പൊടികളൊക്കെ ചേർത്ത് കൊടുക്കാം. ആദ്യം തന്നെ നമുക്ക് ലോ ഫ്ലെയിമിലാക്കി കൊടുത്തിട്ട് വേണം പൊടികളൊക്കെ ചേർത്ത് കൊടുക്കാൻ. ഫസ്റ്റിൽ നമുക്ക് 1 ടീസ്പൂണോളം കുരുമുളകിന്റെ പൊടി ചേർത്ത് കൊടുക്കാം. 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. 1/2 ടീസ്പൂൺ ഗരം മസാല പൊടി കൂടി ചേർത്ത് കൊടുക്കാം. 1 ടീസ്പൂൺ മുളക് പൊടി ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുക. ആ പൊടികളുടെ റോസ് സ്മെല്ല് മാറുന്നവരെ നല്ല വണ്ണത്തിലൊന്ന് വഴറ്റിയെടുക്കുക. ഏകദേശം പൊടികളുടെയൊക്കെ ഒരു പച്ചമണം മാറി വന്നിട്ടുണ്ട്. ഇനി ഇതിലൊട്ടേക്ക് നമ്മുടെ മെയിൻ ഇൻഗ്രീഡിയൻസ് ആയിട്ടുള്ള പൊരിച്ച ചിക്കൻ ചേർത്ത് കൊടുക്കാം. ഞാൻ ഓൾറെഡി ഇവിടെ ചിക്കൻ പൊരിച്ചിട്ട് ഞാനിപ്പോൾ കപ്പിലിട്ട് പൊടിച്ചെടുത്തതാണിത്. അതും കൂടി ഇതിലോട്ടേക്ക് നമുക്ക് ചേർത്ത് കൊടുക്കാം. നിങ്ങൾക്ക് വേണമെങ്കിൽ ചിക്കൻ, അതായത് വേവിച്ച ചിക്കനും ഇതിലോട്ടേക്ക് ചേർത്ത് കൊടുക്കാം. ഉപ്പും മഞ്ഞൾപ്പൊടി ഇട്ടൊന്ന് വേവിച്ചിട്ട് ഇതുപോലെ പൊടിച്ചിട്ട് ചേർത്ത് കൊടുത്താലും മതി. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ആക്കി കൊടുക്കാം. ഫൈനലായിട്ട് നമുക്ക് ഇതിലോട്ടേക്ക് ഫ്രഷ് ആയിട്ടുള്ള കുറച്ച് മല്ലിയില കൂടി ചേർത്ത് കൊടുക്കാം. അതും കൂടി ചേർത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ആക്കി കൊടുക്കാം. അപ്പോൾ നമ്മുടെ ടേസ്റ്റി ആയിട്ടുള്ള നമ്മുടെ ഫില്ലിങ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ചിക്കൻ ഫില്ലിങ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമുക്ക് സ്റ്റവ് ഓഫാക്കി കൊടുക്കാം. ഞാനിവിടെ കുറച്ച് ബ്രെഡ് എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി ബ്രെഡിൻ്റെ 4 ഭാഗത്തുള്ള ഈ ഒരു ബ്രൗൺ കളറിന് 4 ഭാഗവും സൈഡിലുള്ള ഭാഗം നമുക്കൊന്ന് കട്ട് ചെയ്ത് മാറ്റാം. മുഴുവൻ ബ്രെഡും ഞാനിതുപോലെ 4 ഭാഗവും കട്ട് ചെയ്ത് മാറ്റിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഈ കട്ട് ചെയ്തിട്ടുള്ള ഭാഗം നമ്മളിനി വേസ്റ്റാക്കി കളയുന്നും വേണ്ട. ഇത് വെച്ച് നമുക്ക് ബ്രെഡ് ക്രംസ് തയ്യാറാക്കാം. ഒരു മിക്സിയുടെ ജാറിലിട്ട് നന്നായിട്ടൊന്ന് പൊടിച്ചെടുക്കാം. ബാക്കി വന്നിട്ടുള്ള ബ്രെഡ് ഞാനിപ്പോൾ ഒരു ജാറിലിട്ടൊന്ന് പൊടിച്ചെടുത്തതാണിത്. അപ്പോൾ നമുക്കിതൊരു ബൗളിലോട്ടേക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ നമ്മുടെ ബ്രെഡ് ക്രംസും റെഡി ആയിട്ടുണ്ട്. ഇനി ഒരു ബൗളെടുക്കാം. ബൗളിലോട്ടേക്ക് 2 മുട്ട പൊട്ടിച്ചൊഴിക്കാം. നന്നായിട്ടൊന്ന് ബീറ്റ് ചെയ്തെടുക്കാം. അപ്പോൾ നമ്മുടെ കാര്യങ്ങളൊക്കെ ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമ്മളിവിടെ മസാല ഇവിടെ നന്നായിട്ട് തണുത്തിട്ട് ഞാനിപ്പോൾ ഒരു ബൗളിലോട്ടേക്ക് മാറ്റി വെച്ചതാണിത്. പിന്നെ നമ്മളിപ്പോൾ അടിച്ചു വെച്ചിട്ടുള്ള മുട്ടയുണ്ട് ഇവിടെ, പിന്നെ ബ്രെഡ് ക്രംസ് ഉണ്ട്. നമ്മളിതുപോലെ തന്നെ ബ്രെഡ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമുക്കിതെങ്ങനെ സെറ്റ് ചെയ്തെടുക്കുന്നത് നോക്കാം. ഇനി 2 പീസ് ബ്രെഡ് എടുക്കാം. ഇനി ഒരു ബ്രെഡിൻ്റെ മുകളിലോട്ടേക്ക് നമ്മൾ ആദ്യം തയ്യാറാക്കി വെച്ചിട്ട് നമ്മുടെ മസാല വെച്ച് കൊടുക്കാം. ഏകദേശം 1 ടേബിൾ സ്പൂണോളം വെച്ചിട്ട് എല്ലാ ഭാഗത്തോട്ടേക്കൊന്ന് നിരത്തി കൊടുക്കാം. ഇനി മറ്റേ ബ്രെഡ് എടുത്തിട്ട് നമ്മൾ തയ്യാറാക്കിയുള്ള ഫില്ലിങ്ങിൻ്റെ മുകളിൽ വെച്ചൊന്ന് നന്നായിട്ടൊന്ന് പ്രസ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ നമ്മൾ തയ്യാറാക്കിയുള്ള നമ്മുടെ ഒരു ബ്രെഡ് നമ്മൾ ആദ്യം തന്നെ മുട്ടിയിലൊന്ന് കവർ ചെയ്തെടുക്കണം. അപ്പോൾ ആദ്യം തന്നെ ഇതുപോലെ സൈഡ് ഭാഗം ആദ്യം ഒന്ന് കവർ ചെയ്തെടുക്കുക. അതിനുശേഷം മൊത്തത്തിൽ തന്നെ ഒന്ന് നല്ലവണ്ണം തന്നെ മുട്ടിയിലൊന്ന് നന്നായിട്ട് തന്നെ കവർ ചെയ്തെടുക്കുക. അതിനുശേഷം നമ്മൾ തയ്യാറാക്കിയിട്ടുള്ള ബ്രെഡ് ക്രംസിലൊന്ന് കോട്ട് ചെയ്തെടുക്കണം. അപ്പോൾ ആദ്യം തന്നെ ഞാൻ പറഞ്ഞതുപോലെ 4 ഭാഗം തന്നെ ഫസ്റ്റിലൊന്ന് കവർ ചെയ്തെടുക്കുക. എന്നിട്ട് ബാക്കിയുള്ള എല്ലാ ഭാഗത്തോട്ടേക്കും ബ്രെഡ് ക്രംസ് ഒന്ന് കവർ ചെയ്തെടുക്കുക. എല്ലാ ഭാഗത്തോട്ടേക്കും ആകുന്ന തരത്തിലാക്കണം. അല്ലെങ്കിൽ നമ്മൾ എണ്ണയിലിട്ട് കഴിയുമ്പോൾ അത് പൊട്ടിപ്പോകാനുള്ള ചാൻസ് ഉണ്ട്. നന്നായിട്ട് തന്നെ കവർ ചെയ്തെടുക്കുക. മുഴുവൻ ബ്രെഡും ബ്രെഡ് ക്രംസിൽ നമ്മൾ കവർ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി പെട്ടെന്ന് തന്നെ ഫ്രൈ ചെയ്തെടുക്കാം. ഇനി നമുക്കൊരു ചീനച്ചട്ടി വെക്കാം. അതിലോട്ടേക്ക് കുറച്ച് ഓയിൽ ഒഴിച്ച് കൊടുക്കുക. ഓയിൽ നല്ലവണ്ണം തന്നെ ചൂടാകുമ്പോൾ നമ്മൾ ഇതിലോട്ടേക്ക് തയ്യാറാക്കി വെച്ചിട്ടുള്ള നമ്മുടെ ഓരോ ചിക്കൻ പെട്ടിയും ഇതിലോട്ടേക്ക് ഇട്ട് കൊടുക്കാം. ഓയിലിന് നല്ലവണ്ണം ചൂടാവണം. ഇനി ഇട്ടത് കൊടുത്തതിന് ശേഷം നിങ്ങൾ വീഡിയോയിൽ കാണുന്ന പോലെ അതിൻ്റെ മുകളിലോട്ടേക്ക് കുറച്ച് എണ്ണ ഇതുപോലെ സ്പ്രെഡ് ചെയ്ത് കൊടുക്കുക. പിന്നെ ബ്രെഡ് ആയതുകൊണ്ട് തന്നെ പെട്ടെന്ന് തന്നെ നല്ല മൊരിഞ്ഞ് കിട്ടും. ഉള്ളിലെ ഫില്ലിങ് നമ്മൾ ഓൾറെഡി വേവിച്ചതാണ്. അപ്പോൾ അടിഭാഗം ഒന്ന് നന്നായിട്ട് ഗോൾഡൻ കളർ ആകുമ്പോൾ നമുക്കിത് പെട്ടെന്ന് തന്നെ തിരിച്ചിട്ട് കൊടുക്കാം. ഒരു ഭാഗം ലൈറ്റ് ഗോൾഡൻ കളർ ആകുമ്പോൾ നമുക്കിതൊന്ന് തിരിച്ചിട്ട് കൊടുക്കാം. പിന്നെ ബ്രെഡ് ആയതുകൊണ്ട് തന്നെ പെട്ടെന്ന് തന്നെ നല്ല ഗോൾഡൻ കളറായിട്ട് കിട്ടും. പിന്നെ ഉള്ളൊന്നും വേകാനൊന്നും ഇല്ലല്ലോ, പെട്ടെന്ന് തന്നെ റെഡിയായി കിട്ടും. അപ്പോൾ ആ 2 ഭാഗം ഇതുപോലത്തെ ഗോൾഡൻ കളർ ആകുമ്പോൾ നമുക്കിത് കോരി പ്ലേറ്റിലോട്ടേക്ക് കോരി മാറ്റാം. ഇതിപ്പോൾ ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമുക്ക് കോരി മാറ്റാം.
അപ്പോൾ നമ്മൾ ടേസ്റ്റി ആയിട്ടുള്ള പൊരിച്ച ചിക്കൻ പെട്ടി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇതുപോലെ ബാക്കി എല്ലാം തന്നെ നമുക്ക് ചെയ്തെടുക്കാം. അപ്പോൾ ഇഫ്താർ സ്പെഷ്യലായിട്ടുള്ള പൊരിച്ച ചിക്കൻ പെട്ടി എല്ലാം തന്നെ ഇവിടെ ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ട്. കണ്ടില്ലേ, കാണാൻ നല്ല ഭംഗിയുണ്ട്, അതുപോലെ തന്നെ കഴിക്കാനും നല്ല ടേസ്റ്റിയാണ്. ഇതിൻ്റെ പുറം നല്ല ക്രിസ്പിയാണ് കേട്ടോ, നല്ല രുചികരമായിട്ടുള്ളൊരു നല്ലൊരു ഫില്ലിങ്ങും കൂടിയാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ട്രൈ ചെയ്ത് നോക്കുന്ന സമയത്ത് ഫീഡ്ബാക്ക് അറിയിക്കാൻ മറക്കരുത്. വളരെ ഈസി ആയിട്ട് തയ്യാറാക്കാൻ പറ്റുന്നതാണ്. ബ്രെഡൊക്കെ എല്ലാവരുടെ വീടുകളിൽ ഉണ്ടാകുന്നതല്ലേ. അപ്പോൾ ഈ നോമ്പിന് എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. അതുപോലെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടെങ്കിൽ മാത്രമേ എനിക്ക് മുന്നോട്ട് പോകാൻ കഴിയൂ. ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. ഇൻഷാ അല്ലാഹ് വീണ്ടും മറ്റൊരു നല്ലൊരു വീഡിയോയിലൂടെ വീണ്ടും കാണാം. അതുവരേക്കും എല്ലാവർക്കും താങ്ക് യു.